മോർണിംഗ് ആർദ്ര മിസ് ആണ്. എൻവയോൺമെന്റ് എന്ന് പറഞ്ഞ സോഷ്യൽ സയൻസിൽ അടിപൊളി ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായി. ഹ്യൂമൻ എൻവയോൺമെന്റ് ഉണ്ട് ആൻഡ് നാച്ചുറൽ എൻവയോൺമെന്റ് ഉണ്ട് അല്ലേ. അതിൽ തന്നെ എന്താണ് നാച്ചുറൽ എൻവയോൺമെന്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പഠിക്കാൻ പോവാണ്. യെസ്, എൻവയോൺമെന്റ് എന്താണെന്ന് നമുക്കറിയാം, നമ്മളെ സറൗണ്ടിങ്സിലെല്ലാം അല്ലേ, അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താണ് എൻവയോൺമെന്റ് പാർട്ടാണ്. ഇതിൽ തന്നെ നാച്ചുറൽ എൻവയോൺമെന്റ് ഉണ്ട് അല്ലേ. എന്താണ് ഈ നാച്ചുറൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്? നമ്മുടെ ലാൻഡ്, വാട്ടർ, എയർ, പ്ലാന്റ്സ്, ആനിമൽസ് ഒക്കെ നമ്മളെ നേച്ചറിൽ ഓൾറെഡി ഉള്ള എല്ലാ കാര്യങ്ങളും അല്ലേ, മാൻമെയ്ഡ് അല്ലാത്ത എല്ലാ കാര്യങ്ങളും എന്താണ് നാച്ചുറൽ എൻവയോൺമെന്റിൽ ഇൻക്ലൂഡഡ് ആണ്, അതിൻ്റെ പാർട്ടാണ്. ഓക്കെ, ഈ നാച്ചുറൽ എൻവയോൺമെന്റ് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങളാണ്: ലിത്തോസ്ഫിയർ, ഹൈഡ്രോസ്ഫിയർ ആൻഡ് അറ്റ്മോസ്ഫിയർ. ഓക്കെ, എന്താണ് ഈ ലിത്തോസ്ഫിയർ? സിമ്പിളാണ്. ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏർത്ത് ഉണ്ടല്ലോ. ഓക്കെ, ഏർത്തിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു കേക്കിൻ്റെ ഒരു പീസൊക്കെ പോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ ടോപ്പ് ലെയർ ഉണ്ടാവും അല്ലേ. യെസ്, എല്ലാ കേക്കിൻ്റെ പീസിലും എന്തുണ്ടാവും? ഒരു മുകൾ ഭാഗം ഉണ്ടാവും, ഒരു ടോപ്പ് പോർഷൻ ഉണ്ടാവും. ഓക്കെ, ഈ ടോപ്പ് ലെയർ ആണ് എന്ത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. സിമ്പിളാണ്. നമ്മളെ സ്കൂൾസ്, നമ്മളെ വീട്, ഇതൊക്കെ എവിടെയാണ്? ഒരു ലാൻഡിലാണല്ലേ ഉള്ളത്. നമ്മുടെ സോയിലാണെങ്കിലും മൗണ്ടെയിൻസ് ആണെങ്കിലും അല്ലേ, ബീച്ച് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇതൊക്കെ എന്തിൻ്റെ പാർട്ടാണ്? പ്ലാറ്റു, പ്ലെയിൻ, മൗണ്ടെയിൻസ്, ഇതൊക്കെ എന്തിൻ്റെ പാർട്ടാണ്? ഈ ടോപ്പ് ലെയറിൻ്റെ പാർട്ടാണ്. അപ്പോൾ ഈ ടോപ്പ് ലെയർ എന്താണ്? ലിത്തോസ്ഫിയർ ആണ്. ഓക്കെ, എർത്തിൻ്റെ ടോപ്പ് ലെയർ ആണ് എന്ത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് മൗണ്ടെയിൻസ്, പ്ലെയിൻസ്, പ്ലാറ്റു, നമ്മുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് അല്ലേ, ഇതൊക്കെ എന്തിൻ്റെ പാർട്ടാണ്? ലിത്തോസ്ഫിയറിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, സിമ്പിളാണ് ലിത്തോസ്ഫിയർ, അത്രയും നമുക്ക് പഠിക്കാനുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ബാക്കി 2 പേരെയും കൂടെ പഠിക്കാൻ പോവാണ്. ആരാണ് അടുത്തത്? ഹൈഡ്രോസ്ഫിയർ ഉണ്ട്. ആ പേരിൽ തന്നെ ഉണ്ട് എന്താണ്? ദ ഡൊമെയിൻ ഓഫ് വാട്ടർ. അതായത് എല്ലാ വാട്ടർ ബോഡീസും അല്ലെ വാട്ടർ റിസോഴ്സ് എന്താണ്? ഹൈഡ്രോസ്ഫിയറിൽ ഇൻക്ലൂഡഡ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടാണ്. എന്തൊക്കെയാണ് നമ്മളെ വാട്ടർ ബോഡീസ് എന്ന് പറയുന്നത്? റിവർ ഉണ്ടല്ലേ, ലേക്സ് ഉണ്ട്, സീ ഉണ്ട്, ഓഷൻ ഉണ്ട്, ഇതൊക്കെ എന്താണ്? ഇതിൻ്റെ പാർട്ടാണ്. യെസ്, ഹൈഡ്രോസ്ഫിയറിൻ്റെ പാർട്ടാണ്. ആൻഡ് ഇതൊക്കെ തന്നെ എന്താണ്? വാട്ടർ എന്ന് പറയുന്നത് നമ്മളെ ലൈഫിൽ ഒരു ക്രൂഷ്യൽ റോളുള്ള ആളല്ലേ. കാരണം വാട്ടർ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ജീവിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ലിത്തോസ്ഫിയർ പഠിച്ചു, പ്ലസ് എന്ത് പഠിച്ചു? ഹൈഡ്രോസ്ഫിയർ പഠിച്ചു. ഇനി നമുക്ക് ആരെയാണ് അടുത്തായിട്ട് പഠിക്കാനുള്ളത്? അറ്റ്മോസ്ഫിയർ ആണല്ലേ. എന്താണ് അറ്റ്മോസ്ഫിയർ? യെസ്, ഇറ്റ്സ് എ തിൻ ലെയർ ഓഫ് എയർ. ഓക്കെ, നമ്മുടെ സറൗണ്ടിങ്സിൽ കാണാൻ പറ്റുന്ന തിൻ ലെയർ ഓഫ് എയറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അറ്റ്മോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. തിൻ ലെയർ ഓഫ് എയർ എന്ന് പറയുമ്പോഴത്തേക്ക് ആ എയറിൽ എന്തൊക്കെയുണ്ട്? ഗ്യാസസ് ഉണ്ടാവില്ലേ, ഹൈഡ്രജൻ ഉണ്ടാവും, ഓക്സിജൻ ഉണ്ടാവും, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, ഹൈഡ്രജൻ ഉണ്ടാവും, ഒരുപാട് ഗ്യാസസ് ഉണ്ടാവും. അത് മാത്രമല്ല നമുക്കറിയാം ഓസോൺ ലെയറൊക്കെ നമുക്കറിയാം അല്ലേ, ഈ സണ്ണിൻ്റെ ഹീറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതും എന്താണ്? ഒരു തിൻ ലെയർ ആണെന്നൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ലെയർ ആണ് എന്ത്? യെസ്, നമ്മുടെ സറൗണ്ടിങ്സിൽ കാണുന്ന ഒരു തിൻ ലെയർ ആണ് എന്ത്? അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അറ്റ്മോസ്ഫിയറും അടിപൊളിയായിട്ട് പഠിച്ചില്ലേ. അപ്പോൾ ആദ്യം മുതൽക്കേ പറയാം. യെസ്, എൻവയോൺമെന്റിൽ തന്നെ ഹ്യൂമൻ എൻവയോൺമെന്റ് ഉണ്ട് ആൻഡ് നാച്ചുറൽ എൻവയോൺമെന്റ് ഉണ്ട് അല്ലേ. ഈ നാച്ചുറൽ എൻവയോൺമെന്റ് പാർട്ടാണ് എന്തൊക്കെ? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്താണ്? ഹൈഡ്രോസ്ഫിയർ എന്ന് പറയുന്നത്. തേർഡ് വൺ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ 3 കാര്യങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നാച്ചുറൽ എൻവയോൺമെന്റ് എന്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലേ. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. യെസ്, ഇതുപോലെയുള്ള പുതിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യെസ് നിങ്ങൾക്ക് എക്സാമിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.